നമുക്കിന്ന് മാഗി വെച്ചൊരു മാഗി ബേൽ മസാല ഉണ്ടാക്കി നോക്കാം. ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു മാഗി എടുത്തിട്ടുണ്ട്. ഈ മാഗി എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെന്ന് വെച്ചാൽ അധികം പൊടിച്ചിട്ടല്ല, ഒന്ന് നുറുക്കിയെടുക്കണം. ഒരു ക്രഷ് ചെയ്ത് ഈ ഒരു രീതിയിൽ മാഗി എടുക്കണം. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു ചീനിച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. ഈ മാഗി ഇതിലേക്ക് ഇട്ടിട്ട് വെറുതെ ഒന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കായിരുന്നു. എന്താ പറയണ്ടേ, നമുക്കൊരു ക്രിസ്പി ആകുന്നവരെ ഈ മാഗി ഒന്ന് വറുത്തെടുക്കണം. ഇതിപ്പോൾ നമ്മൾ മാഗി ഇവിടെ ഏകദേശം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, അധികം ഗോൾഡൻ ബ്രൗൺ ആവാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് ഒന്നെടുത്ത് വായിൽ വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ചാറ്റിന് കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ കക്കിരിക്ക, ഒരു തക്കാളി, ഒരു ഉള്ളി, 2 പച്ചമുളക്, അധികം എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ, നിങ്ങൾ എരിവിനനുസരിച്ച് എടുക്കാം. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി എടുത്തിട്ടുണ്ട്. ഇതപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം, ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ നമ്മൾ മാഗി ഇവിടെ ഇതുപോലെ വറുത്തെടുത്തിട്ട് ഒരു ബൗളിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളിയും പിന്നെ അതേപോലെ പച്ചമുളകും തക്കാളിയും കക്കിരിക്ക, അതാണ് നമ്മൾ അരിഞ്ഞു വെച്ചത്, അതൊന്ന് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് മാഗി മസാല ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിന് ആഡ് ചെയ്തോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മാഗി മസാല എടുത്തിട്ടുള്ളത്. അതേപോലെ കുറച്ച് മിക്സ്ചറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ള കുറച്ച് മിക്സ്ചർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കുറച്ച് മിക്സ്ചർ ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ഇപ്പോൾ ഇത് നോക്കിയിട്ട് അതിൻ്റെ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി കുറച്ച്, കാരണം മാഗിക്ക് ഓൾറെഡി ചെറിയൊരു ഉപ്പ് ഉണ്ടാവും. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറുനാരങ്ങ ഇതിപ്പോൾ ഇത് നീരില്ലാത്ത ഒരു ചെറുനാരങ്ങ, അപ്പം ഞാൻ ഇതും കൂടി പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ. ഇതിന് ഒന്നും കൂടി നാരങ്ങ പിഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മാഗി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. താങ്ക്